Ladies and gentlemen, welcome to my channel. You are watching Hotel Explorer. അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് വെംബ്ലി വാട്ടർഫോൾസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ടിയാഗോയുടെ ഓഫ് റോഡ് സ്കില്ലും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയും കൂടെയാണ്. അങ്ങനെ നമ്മൾ ടിയാഗോയുമായിട്ടാണ് ഈ മല അല്ലെങ്കിൽ ഈ വാട്ടർഫോൾ നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ഈ ഡെസ്റ്റിനേഷൻ്റെ പേരാണ് വെംബ്ലി വാട്ടർഫോൾസ്. ഇഷ്ടംപോലെ പ്ലാന്റേഷൻസും ഒക്കെ ഉള്ള ഏരിയ ആണ്. മുണ്ടക്കയത്തു നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് ഏകദേശം 8 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പിക്കര പോകുന്ന വഴിക്ക് ആണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. 3 തട്ടായിട്ടാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. അതിൽ ആദ്യ തട്ടിലത്തെ വാട്ടർഫോളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് പ്ലാന്റേഷൻ, റബ്ബർ പ്ലാന്റേഷൻസിനുള്ളിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ റെസ്ട്രിക്ഷൻ ഉണ്ട്. അവർ വേലിയൊക്കെ കെട്ടി മറച്ചിട്ടുണ്ട്. നമ്മൾ വേലിയൊക്കെ ചാടിയാണ് ഇപ്പം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ അതൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഒരു ബ്യൂട്ടിഫുൾ വാട്ടർഫോൾ. ഇവിടെ നമുക്ക് വന്ന് താഴെ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പോലെ ഒരു കുഴിയാണ് ആ താഴെ. നമുക്ക് ആ വാട്ടർഫോളിന് അടിയിലൊക്കെ നിൽക്കാനൊക്കെ ഉള്ള സൗകര്യം എല്ലാം ഉണ്ട്. വലിയ ഡേഞ്ചറും കാര്യങ്ങളും ഒന്നുമല്ല. ഇപ്പം പൊതുവെ വെള്ളം കുറവാണ്. കുറച്ചും കൂടെയൊക്കെ ശക്തിയായിട്ട് വെള്ളം വീഴുന്ന സമയത്താണെങ്കിൽ വളരെ മനോഹരമാണ് ഇവിടുത്തെ ബ്യൂട്ടി. അപ്പം അങ്ങനെ ഒന്നാമത്തെ തട്ടിലെ വാട്ടർഫോൾ കണ്ടതിന് ശേഷം സെക്കൻഡ് വാട്ടർഫോൾ നമ്മളിപ്പം കവർ ചെയ്യുന്നില്ല. കാരണം അവിടെ നമുക്ക് കാറുമായിട്ടൊന്നും റീച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 4x4 ജീപ്പ് തന്നെ വേണം അങ്ങോട്ട് പോകാൻ. ഇതിൻ്റെ വ്യൂ ഒക്കെ ഏകദേശം സെയിം ആണ്. എന്നാലും റബ്ബർ പ്ലാന്റേഷനും മറ്റുമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു അടിപൊളി ഏരിയ ആയിരിക്കും. അങ്ങനെ നമ്മളിവിടുന്ന് ഒന്നാമത്തെ തട്ടിൽ നിന്നും അടുത്ത തട്ടിലേക്ക് പോകണം. ഏകദേശം 1 കിലോമീറ്റർ നമ്മൾ മുകളിലേക്ക് വീണ്ടും ഇതേപോലത്തെ മണ്ണിട്ട റോഡ്, കുറച്ച് ഓഫ് റോഡാണ്, അത് ട്രാവൽ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ടിയാഗോ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ എല്ലാ കയറ്റവും അടിച്ചു മിന്നിച്ച് ഞങ്ങൾ 4-5 പേരെയും കൊണ്ട് നൈസായിട്ട് കയറി. വണ്ടി ആവുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ മോള് വരെ എത്താൻ പറ്റി. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെ വെംബ്ലി വാട്ടർഫോളാണ് കാണുന്നത്. ഇവിടെ തന്നെയും പല തട്ടുകളായിട്ടാണ് ഈ വാട്ടർഫോൾ ഉള്ളത്. ഈ താഴത്തെ തട്ടിൽ നമുക്ക് ഇരുന്ന് കുളിക്കാൻ കിട്ടും. നമുക്ക് ബാച്ചിലേഴ്സും ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് അടിച്ചു പൊളിച്ച് വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ മറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഈ പറഞ്ഞ മെയിൻ റോഡിൽ നിന്നുമാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ആ മുകളിലത്തെ ആ പാലത്തിൻ്റെ അവിടം വരെ നമുക്ക് നടന്ന് കയറി ചെല്ലാം. അതിന് മുകളിലുള്ള പല തട്ടിലേക്കും ഈ സൈഡ് വഴി കയറി ചെല്ലാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് ഈ പാലത്തെ ചെന്നിട്ടുള്ള വ്യൂവിലേക്ക് പോകാം. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പ്ലീസ് സപ്പോർട്ട് ആൻഡ് ഷെയർ. ഇങ്ങനെയാണ് നമുക്ക് ടോപ്പിൽ വരുമ്പോഴുള്ള വ്യൂ. ഇവിടെ ഇപ്പം വെള്ളം കുറവാണ്. വളരെ ശക്തിയിലാണ് വെള്ളം വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി നല്ല വെള്ളം വീഴ്ച ഈ പാലത്തേലേക്കും അതോടൊപ്പം നല്ല എറിച്ചിലും ഇവിടുന്ന് അടിക്കുമ്പം അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെ കിട്ടും. പിന്നെ താഴേക്കുള്ള വ്യൂവും അതിമനോഹരമാണ്.